ഗുഡ് മോർണിംഗ് ചിൽഡ്രൻ. നമുക്ക് മലയാളം പഠിക്കേണ്ടേ? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ഏതൊക്കെ അക്ഷരങ്ങളായിരുന്നു? ക, ള എന്നീ കൂട്ടക്ഷരങ്ങളായിരുന്നു, അവ ചേർന്ന് വരുന്ന പദങ്ങളും. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അതുപോലുള്ള മറ്റൊരക്ഷരമാണ്. ശ്രദ്ധിക്കൂ, ങ. ഈ അക്ഷരത്തെയും ങ എന്ന് തന്നെയാണ് പറയുക. ഇതിനെ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഒറ്റ പദം, ഒറ്റ അക്ഷരമായി ങ എന്നുച്ചരിക്കുന്നു, ഇതിനെ ങ എന്നുച്ചരിക്കുന്നു. ശ്രദ്ധിക്കുക, സാധാരണയായി നമ്മൾ ഈ ങ എന്ന പദം കൂടുതലായി ഉപയോഗിക്കാറില്ല. നമ്മൾ ഉപയോഗിക്കുന്ന, എഴുതാൻ ഉപയോഗിക്കുന്ന പല പദങ്ങളിലും ഈ ഒരു ങ നമ്മൾ ചേർക്കാറില്ല. കൂടുതലായി നമ്മൾ പ്രയോഗിക്കുന്നത് ങ എന്നുള്ളതാണ്. തേങ്ങ, മാങ്ങ, മത്തങ്ങ, അച്ചിങ്ങ, തുടങ്ങി, മുങ്ങി, പൊങ്ങി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പ്രയോഗിക്കുന്നത് ഈ ങയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ങ എന്ന ഈ അക്ഷരം ചേർന്ന് വരുന്ന പദങ്ങൾ പഠിക്കാം. മിസ് ആദ്യം ഒന്ന് എഴുതി കാണിച്ചു തരാം. ആദ്യം മിസ് എഴുതിയിട്ടുള്ള ങ എഴുതി കാണിച്ചു തരാം. ശ്രദ്ധിക്കുക, ഇങ്ങനെ എഴുതുന്നു, പിന്നെ ഇങ്ങോട്ട് എഴുതുന്നു, ഇത്രയേ ഉള്ളൂ. ഇങ്ങ നമ്മൾ സാധാരണ അങ്ങനെ എഴുതുന്നത് കാണാറില്ല, നമ്മൾ പ്രയോഗിക്കാറില്ലാത്തത് കൊണ്ടാണ് അവ ചേർന്ന് വരുന്ന പദങ്ങൾ നമുക്ക് പഠിക്കേണ്ടതല്ലാത്തത്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്, എഴുതി പഠിക്കാൻ പോകുന്നത് മിസ് എഴുതുന്നത് ശ്രദ്ധിക്കുക. നോക്കിക്കോളൂ കേട്ടോ, നമ്മൾ ആദ്യം ഓ എഴുതുന്നത് പോലെ എഴുതുന്നു. ഓ കണ്ടോ, ഓ കഴിഞ്ഞാലേ നമ്മൾ കൈയെടുക്കണ്ട, മുകളിലോട്ട് കൊണ്ടുവന്ന് ദാ താഴെ മുട്ടിക്കുന്നു. അതേ ലൈനിൽ കൂടെ മുകളിലോട്ട് വരുന്നു, വീണ്ടും ഇങ്ങനെ എഴുതുന്നു. കണ്ടോ, മനസ്സിലായോ? ഒന്നും കൂടെ മിസ് എഴുതി തരാം. ആദ്യം നമ്മൾ എഴുതേണ്ടത് ഓ തന്നെയാണ്. ഓ എഴുതി താഴേക്ക് കൊണ്ടുവന്ന് നമ്മളൊന്നും കൈയെടുക്കരുത്. മിസ് ഇപ്പൊ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കൈയെടുക്കുന്നത്. കണ്ടോ, ഓ എഴുതി, എന്നിട്ട് എന്ത് വേണം? മുകളിലോട്ട് കൊണ്ടു ചെന്ന് റാ പോലെ താഴേക്ക് കൊണ്ടുവരുന്നു. വീണ്ടും മിസ് കൈയെടുക്കാണ് കേട്ടോ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇനി ഇതേ ലൈനിൽ തന്നെ മുകളിലേക്ക് കൊണ്ടുവന്ന് വീണ്ടും ഇങ്ങനെ എഴുതുന്നു. ഇതാണ് ങ. കണ്ടോ, എളുപ്പമാണ്. മൂന്ന് സ്റ്റേജ് ആയിട്ടാണ് നമ്മൾ എഴുതേണ്ടത്. ആദ്യം ഓ എഴുതുന്നു, ആ ഓയിൽ നിന്ന് കണക്ട് ചെയ്തൊരു റായി എഴുതുന്നു, റായിൽ നിന്ന് ഇതുപോലെ ത്രീ പോലെ എഴുതുന്നു. കണ്ടല്ലോ, ഇനി നമുക്ക് വളരെ എളുപ്പത്തിൽ പഠിക്കാം. ആദ്യത്തെ അക്ഷരം നമുക്ക് ആദ്യം എന്ത് പഠിക്കാം? മാങ്ങ തന്നെയായാലോ, മാങ്ങ. രണ്ടാമത്തെ പദം തേങ്ങ. മൂന്നാമത്തെ പദം മത്തങ്ങ. മത്തങ്ങയ്ക്ക് കണ്ടോ, ഇത് രണ്ട് തായാണ് കേട്ടോ, നമുക്ക് കൂടുതലായി പഠിക്കാം മത്തങ്ങ. എന്തൊക്കെയാണ് പഠിച്ചത്? വളരെ എളുപ്പമാണ്, മാങ്ങ, തേങ്ങ, മത്തങ്ങ. എളുപ്പമല്ലേ ഓർത്തിരിക്കാൻ? മാങ്ങ, തേങ്ങ, മത്തങ്ങ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ് അല്ലേ? ഇതെല്ലാം കണ്ടിട്ടില്ലേ? കൂടുതലായി നമുക്ക് പഠിക്കാനൊന്നുമില്ല, ഈസിയാണ് പഠിക്കാൻ. ഈ ങ എഴുതുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ആദ്യം ഓ എഴുതുന്നു, കൈയെടുക്കാതെ തന്നെ റായ എഴുതുന്നു, പിന്നെന്ത് ചെയ്യുന്നു, ഒരു പ്രാവശ്യം കൂടി മുകളിലോട്ട് കൊണ്ടുവന്ന് ത്രീ പോലെ ഇങ്ങനെ എഴുതുന്നു. എളുപ്പമാണ് പഠിക്കാൻ, നല്ല മക്കളായിട്ട് നിങ്ങൾക്കത് പഠിക്കാൻ പറ്റും. ഇപ്പം നല്ല കുട്ടികളായിട്ട് ഈ പദങ്ങളൊക്കെ നോട്ട് ബുക്കിൽ എഴുതി പഠിക്കണം കേട്ടോ. മിസ് പറയാറുള്ളത് പോലെ എഴുതി പഠിക്കുകയും കോപ്പി ബുക്ക് എഴുതുകയും ചെയ്യാം. എല്ലാ കുട്ടികൾക്കും നന്ദി.